മെൻവിനി കുക്സിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ക്രിസ്മസിന്റെ ഒക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അപ്പത്തിന്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി ഒരു മട്ടൺ സ്റ്റു ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കും അല്ലേ? അപ്പം ആ ഒരു മട്ടൺ സ്റ്റുവിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. അത് നമുക്ക് എങ്ങനെയാ ഉണ്ടാക്കുന്നത് നോക്കിട്ട് വരാം. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ മട്ടൺ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 kg മട്ടൺ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് കൊടുക്കാം. അടുത്തത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതൊരു 1/2 teaspoon ഇട്ട് കൊടുക്കാം. അടുത്തത് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് പെപ്പർ പൗഡർ ആണ്. അത് ഞാൻ 1 teaspoon ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് നമുക്ക് 1 tablespoon നമ്മുടെ ജിഞ്ചർ ഗാർലിക്ക് ഒന്ന് ചതച്ചത് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് 1-5 പച്ചമുളക് ഒന്ന് നടുകെ കീറിയത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ തണ്ടും കൂടെ ഇതിനകത്തൊട്ടിടുകയാണ്. അടുത്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ സ്പൈസസ് എല്ലാമാണ്. അതായത് 2-3 kshnam നമ്മുടെ പട്ട ഞാൻ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. കാരണം ഈ മട്ടൺ വേവുമ്പ് ഉള്ള ഒരു മണം ഉണ്ടല്ലോ, അത് എല്ലാവർക്കും ചിലപ്പം ഇഷ്ടമാവണമെന്നില്ല. അപ്പം അതിൻ്റെ ഒരു മണത്തിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പട്ട 1 kshnam ഒന്ന് കൂടുതലിട്ട് കൊടുക്കണം. പിന്നെ ഇനി അടുത്തത് നമ്മുടെ തക്കോല ഇട്ട് കൊടുക്കുന്നുണ്ട് 2 kshnam. പിന്നെ 1-5 grams. പിന്നെ ഏലയ്ക്ക ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മൾ കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കണം. ഇത് ഞാൻ കുക്കറിനകത്തല്ല ഞാൻ വേവിക്കുന്നത്. ഇത് ഞാനൊരു 1/2 hour ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ഈ നമ്മുടെ ഈ മൺചട്ടി തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇത് അധികം വേവില്ലാത്ത മട്ടനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി 1/2 hour അതൊന്ന് നമ്മുടെ ഉപ്പ് ഏരിയയ്ക്ക് ഒന്ന് പിടിക്കട്ടെ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് അടുപ്പിൽ വെച്ച് വേവിക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ സ്റ്റൗവ് കത്തിച്ചിട്ട് ഞാൻ നമ്മുടെ മട്ടൻ അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പം ഇത്തിരി ഹൈ ഫ്ലെയിമിലാണ് ആദ്യം വെച്ചിരിക്കുന്നത്. ഇതിന് ജസ്റ്റ് ഒന്ന് വെന്ത് അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ചെറിയ തീയിലാക്കി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതിനകത്തുനിന്ന് ഇറങ്ങുന്ന വെള്ളം കൊണ്ട് തന്നെ ഈ ഒരു മട്ടന് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ മട്ടൻ വെച്ചതൊക്കെ കണ്ടില്ലേ, ഇത്രയും വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ഇത് നന്നായിട്ട് വേവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എക്സ്ട്രാ വെള്ളമൊന്നും നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. കണ്ടില്ലേ, ഞാൻ ഒന്നാമത് ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടേക്കുന്നത് നമ്മുടെ കഷ്ണങ്ങൾ. അപ്പോൾ വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, പട്ടയൊക്കെ ഇത്തിരി കൂടുതലിട്ടുകൊണ്ട് തന്നെ നമുക്ക് മട്ടൻ്റെ ആയിട്ടുള്ള യാതൊരു ഒരു വേറൊരു മണമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ നമ്മുടെ എന്താ പറയുന്നത് ബീഫൊക്കെ വേവിക്കുന്ന മാതിരിയുള്ള ഒരു മണമേ ഉള്ളൂ. അപ്പം നമുക്ക് ഏത് കഴിക്കാത്തവർക്ക് ഈ ഒരു രീതിയിൽ മട്ടൻ വെച്ച് കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്യാം. അന്നേരം ഈ ഒരു രീതിയിൽ നമ്മളിത് വെള്ളം പറ്റിച്ച് ഇനി ഒന്നുകൂടെ ഒന്ന് വെള്ളം പറ്റാനുണ്ട്. ആ പറ്റുന്നതും വരെ നമ്മൾ അടപ്പയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ മട്ടനൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല വെള്ളമൊക്കെ പറ്റി നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നു. ഈ ഒരു പരുവത്തിലെ വേവാകും കൂടുതൽ. അങ്ങ് വെന്ത് നമ്മൾ കുക്കറിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വേവിൻ്റെ കറക്റ്റ് ഒരു ഇത് കിട്ടത്തില്ല. ഇങ്ങനെ വേവിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് ആ ഒരു വേവിന് കിട്ടും. ഇപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി അടുത്തത് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റണം. അത് ഇനി കാണിച്ചു തരാം. ഇനി നമ്മുടെ മട്ടൺ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് 3 medium sized ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 1 potato അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 1 medium sized ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവ് അനുസരിച്ച് എരിവനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം. ഞാനിപ്പം ഇതിനകത്ത് വേറെ എരിവൊന്നും ചേർക്കാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് കുറച്ചേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത്. നമുക്കിതിലേക്ക് വേണ്ടത് 2 tomato, അത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും നമ്മുടെ കാഷ്യൂനട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു 1 tablespoon നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അടുത്തത് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഞാൻ ചൂടുവെള്ളത്തിനകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. അതിന് പകരം നല്ല കുറുകിയുള്ള ചാറ് കിട്ടാനായിട്ട് ഞാൻ കാഷ്യൂനട്ട് അരച്ചാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളത്തിൽ ഇത് കൊതുത്തു വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് തേങ്ങാപ്പാല് തന്നെയാണ്. അതിപ്പോൾ ഇതിപ്പോൾ ഞാൻ തേങ്ങാപ്പാലായിട്ടിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് അതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങളൊരു തേങ്ങയുടെ പാല്
ഇതുപോലെ ഒന്നാം പാലും രണ്ടാം പാലായിട്ടൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ പരുവത്തിന് എടുത്താൽ മതി. ചാറിൻ്റെ അനുസരിച്ചിട്ട്, നമ്മുടെ ചാറിൻ്റെ അനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു തേങ്ങയുടെ പാലെടുത്താൽ മതി. നമ്മുടെ മട്ടൺ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ മട്ടൺ വേവിച്ചിരിക്കുന്ന ഉപ്പിട്ടിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യം നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ഇട്ട ഉള്ളിയൊക്കെ നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ക്യാരറ്റും അത് രണ്ടും അങ്ങോട്ട് ഇടാം. ഇതിപ്പോൾ എല്ലാം നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പൊട്ടറ്റോ ഈ ഒരു സമയം കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടണം. പൊട്ടറ്റോ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ഇല്ലേ, അതുകൂടെ ഞാൻ അരിയുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെള്ളം ഇറങ്ങുന്നതും ആ തക്കാളിയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവിക്കുമ്പോഴത്തേന് പൊട്ടറ്റോയും നമ്മുടെ ടൊമാറ്റോയും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഞാനൊന്ന് അടച്ചു വെച്ച ഒരു 10 മിനിറ്റ് ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് വേവുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇട്ടിരുന്ന പൊട്ടറ്റോയും നമ്മുടെ ക്യാരറ്റും തക്കാളിയും എല്ലാം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്, വേണ്ടില്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ പൊട്ടറ്റോ ഇങ്ങനെ വേവിക്കണം, കാരണം ഇനിയും വേവാനൊട്ട് സമയമില്ല. അപ്പോൾ ഈ സമയം നമുക്ക് പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മട്ടൻ അങ്ങോട്ട് ഇടാം. എടുത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഞാൻ നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ, അത് നന്നായിട്ട് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇത് നമുക്ക് കുറച്ചൊന്ന് കഴുകിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയിട്ട് അതുകൂടെ അതിനകത്തോട്ട് നമുക്ക് ഒഴിക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള ചാറ് ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ചുകൂടെ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമ്മളിതുവരെ നമ്മുടെ ഗരം മസാല ഇട്ടിട്ടില്ലായിരുന്നു, അത് ലാസ്റ്റിലാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് മണത്തിന് നമുക്കിട്ടൊന്ന് കൊടുക്കാം. അപ്പം ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള എരിവുണ്ടോയെന്ന്, എരിവിൻ്റെ ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എരിവൊക്കെ അത്യാവശ്യം നല്ലതായിട്ടുണ്ട്. ഇനിയും ഇൻ കേസ് എരിവ് വേണമെന്നുള്ളവർക്ക് ഈ സമയം നമ്മുടെ കുരുമുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യുന്നതാണ്. എനിക്കിപ്പോൾ ഇതെല്ലാം കറക്റ്റാണ്, ഉപ്പും എരിവും എല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. അതിനുശേഷം നമ്മുടെ ഒന്നാം പാലല്ല ഞാനിവിടെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതുകൊണ്ട് ആ ഒരു പാൽ തന്നെ അങ്ങ് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായി കഴിഞ്ഞതിന് ശേഷം വാങ്ങുവാണ്. അപ്പോൾ നമ്മുടെ ക്യാഷ്യൂനട്ട് അരച്ചതുമൊക്കെ നല്ലതായിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു നമ്മുടെ എന്താ പറയുക, മല്ലിപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയ മാതിരിയാണ് ഇങ്ങനെ ക്യാഷ്യൂനട്ടൊക്കെ അരച്ച് ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി വേറെ മല്ലിപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലൂടെ ഒന്ന് ഒഴിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം അങ്ങ് തിളക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വെച്ചാൽ മതി. കണ്ടല്ലോ നമ്മുടെ അടിപൊളി മട്ടൺ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അപ്പവും, നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ തന്നെയാണ് ഇത്. നല്ല അപ്പത്തിൻ്റെ ഒക്കെ കൂടെ രാവിലെ ഇത് കഴിക്കാൻ നല്ല സൂപ്പറാണ്. സ്റ്റൂവിന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഈ ക്രിസ്മസിന് തന്നെ എല്ലാവരും ഇത് തന്നെ ഉണ്ടാക്കുക. രാവിലെ അപ്പത്തിൻ്റെ കൂടെ ഈ ഒരു രീതിയിൽ മട്ടൺ സ്റ്റൂ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചതും എല്ലാം നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒത്തിരി തിളക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് വലിയ നമ്മുടെ മല്ലിപ്പൊടിയൊന്നും ഇടാതെ തന്നെ നല്ല അടിപൊളി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചാറിനൊക്കെ നല്ല കുറുകുണ്ട്. അതനുസരിച്ചിട്ട് ഇപ്പം നിങ്ങളെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒന്നാം പാലായിട്ട് തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പിഴിഞ്ഞൊഴിച്ച് ഇതുപോലെ ഉണ്ടാക്കിയാലും മതി.
അതെല്ലാം നിങ്ങൾ രണ്ടാം പാൽ ഒഴിക്കുകയാണെങ്കിൽ ആദ്യം ആ ഒരു പൊട്ടറ്റോ ഒക്കെ വേവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ആ പാല് രണ്ടാം പാൽ ഒഴിച്ചൊന്ന് തിളച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റിൽ ഒന്നാം പാൽ ഒഴിച്ചൊന്ന് വാങ്ങിയാൽ മതി. അപ്പം ഇതുപോലെയുള്ള മട്ടൻ നല്ല അടിപൊളി മട്ടൻ സ്റ്റൂ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Hope you all enjoyed mutton stew. Bye.